ചേട്ടാ നമ്മളിപ്പോ കാണാൻ പോണ പെണ്ണ് പഠിത്തം കഴിഞ്ഞ് നിൽക്കാന്നല്ലേ പറഞ്ഞേ? പിന്നെ പെണ്ണും ഡിഗ്രി അല്ലേ? ഡിഗ്രിയാ? ഡിഗ്രി അല്ല ഡിഗ്രി. ഓ ഡിഗ്രി. ഉള്ളത് പറയാലോ. ഇത്രയും പെണ്ണ് കണ്ടു, ഇത് ഒറ്റ പെണ്ണ് ഇഷ്ടപ്പെട്ടില്ല. താൻ ഇത്ര ഗ്ലാമറായിട്ട് പെണ്ണ് കിട്ടിയില്ലെന്ന് പറഞ്ഞാ ആ കാണുന്ന വീടാ പെണ്ണിന്റെ വീടേ. വലിയ വീടാ, ഒറ്റ മോളും സാറിന്റെ ഭാഗ്യം. പെണ്ണിന്റെ അപ്പനാ. അതൊക്കെ ഇരിക്കാ. ഇത് പെണ്ണിന്റെ അപ്പൻ, ഇത് പെണ്ണിന്റെ മുത്തശ്ശൻ, ഇത് പെണ്ണിന്റെ മുത്തശ്ശി. മോൻ ഈ വഴിക്ക് വന്നിട്ടുണ്ടോ? ഞാൻ അങ്ങനെ ഈ വഴി അധികം വന്നിട്ടില്ല. ഞാൻ റിട്ടയർഡ് കേണൽ ദിവാകര കൈമൾ. അപ്പൊ ആദ്യം കണ്ട ആ പിള്ളേരൊക്കെ ആരാ? അത് തൊട്ടടുത്ത വീട്ടിലെ കുട്ടികളാ. സുധയുടെ ചെറുക്കനെ ഒന്ന് കാണാൻ വന്നതാ. പെണ്ണിന്റെ പേരെന്നറിഞ്ഞു? പെണ്ണിന്റെ പേര് ദുദ. ദുദ സുധ. നീയും പറയും. എന്നാ പിന്നെ താമസിക്കണ്ട, പെണ്ണ് വിളിച്ചാലോ? അമ്മേ സുധനെ വിളി. മോളെ സുധേ. എന്റെ മോള് കലാകാരമാണെന്ന് ബ്രോക്കർ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ഇതൊക്കെ എന്റെ ചേച്ചിക്ക് കിട്ടിയ സമ്മാനങ്ങളാട്ടോ. അപ്പൊ ഇത്ര വലിയ ആയതിക്ക് പെണ്ണും ചെറുക്കൻ എന്തെങ്കിലും സംസാരിക്കണ വേണം മാറി സംസാരിച്ചോട്ടെ. അതിനെന്താ മോനെ? മോളെ ചെല്ല്. അതെ, രണ്ടാളും പെട്ടെന്ന് വന്നേക്കണേ. ചേട്ടന്റെ പേരെന്തെന്ന് പറഞ്ഞേ? ഗോകുൽദാസ്. നല്ല പേര്. സുധേന്റെ ഇതുവരെ കല്യാണത്തെ പറ്റി ആലോചിക്കാത്ത? കുറെ പേരുടെ ഫോട്ടോയെ കണ്ടു. എനിക്ക് ആരുടെയും ഫോട്ടോ ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ എന്റെ ഫോട്ടോ? സുധയുടെ ഭാവി പ്ലാനുകളൊക്കെ എന്താണ്? ഇനിയിപ്പോ എല്ലാം ചേട്ടൻ പറയണല്ലേ. എന്റെ ഭാഗ്യം. എന്താ? അല്ല, എന്റെ ഭാഗ്യം എന്ന് പറഞ്ഞാണേ, നൃത്തം ചെറുപ്പത്തോടെ പഠിക്കുന്നതാണോ? എനിക്ക് കലാകാരനെ പണ്ട് തൊട്ടേ വലിയ താല്പര്യമാണ്. ഇതൊക്കെ എല്ലാവർക്കും കിട്ടുന്നൊരു ഭാഗ്യമല്ലോ. ഓ, അങ്ങനെയൊന്നും ഇല്ലെന്നേ. അച്ഛന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു എന്നെ വലിയൊരു കലാകാരിയായി കാണണമെന്ന്. അതെ, രണ്ടാളും വർത്താനം പറഞ്ഞു കഴിഞ്ഞ് നമുക്കങ്ങ് ഇറങ്ങിയാലോ? അച്ഛാ, എനിക്ക് ചെറിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എന്താ മോനെ പറഞ്ഞു? അതെ, സുധയുടെ ഡാൻസ് കണ്ടാൽ കൊള്ളാന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനിപ്പോ എന്നാ, ഒരു ഡാൻസ് കളിച്ച് കാണിക്കുവായിരുന്നു. അയ്യോ, ഇപ്പോഴോ? അതിനെന്താ, കളിക്ക്. അതിനിപ്പോ എന്നാ മോളെ, നിന്നെ കെട്ടാൻ പോകുന്ന തീർക്കണല്ലോ. അത് ഒന്ന് കളിച്ച് കാണിച്ചു കൊടുക്ക. അങ്ങ് കളിച്ച് കാണിക്കുന്നത് പ്ലീസ്, എനിക്ക് പറ്റിയല്ല. അതിപ്പോ കുറെ നാളായി പ്രാക്ടീസ് ചെയ്തിട്ട്, ശരിയാവോന്നറിയില്ല. കളിക്ക്. അച്ഛാ, പാട്ട്. താത്തയ്യം കാട്ടിലെ തത്തായ കാട്ടിലെ തത്തമ്മ പണ്ടൊരു വീട് വെച്ചു. കല്ലല്ല അല്ല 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 മുള്ളല്ല അല്ല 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 പത്തായം കൊണ്ടൊരു വീട് വെച്ചു. താത്തയ്യം കാട്ടിലെ പത്തായ കാട്ടിലെ തത്തമ്മ പണ്ടൊരു വീട് വെച്ചു. കല്ലല്ല അല്ല അല്ല മുള്ളല്ല അല്ല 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 പത്തായം ഓടിക്കോ.
വെച്ചു കാട്ടിലെ തത്താഴക്കാട്ടിലെ തത്തമ്മ പണ്ടൊരു വീട് വെച്ചു